നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഭൂചലനമുണ്ടായ വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. ഇന്ന് പുലർച്ചെയായിരുന്നു ഭൂചലനം ഉണ്ടായത്. സംഭവത്തിൽ ആളപായമോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. വിശദമായി നോക്കിക്കഴിഞ്ഞാൽ ഡൽഹിയിൽ ഭൂചലനം ഇന്ന് പുലർച്ചെയായിരുന്നു. ഡൽഹിയിലും സമീപ മേഖലകളിലും ഭൂചലനം ഉണ്ടായത്. സംഭവത്തിൽ ആളപായമോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല. റിക്ടർ സ്കെയിലിൽ തീവ്രത 3.8 രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്. പുലർച്ചെ 1:19 ഭൂചലനം അനുഭവപ്പെട്ടത്. ഡൽഹിക്ക് പുറമെ ഹരിയാനയിലെ ചാർജറിയിലും ഈ സമാന രീതിയിലുള്ള പ്രകമ്പനം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഹരിയാനയാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഭൂചലനത്തിൽ ചില വീടുകളിലും കെട്ടിടങ്ങളിലും വിള്ളൽ വീണിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തി വരികയുമാണ്. ഡൽഹി NCR ഫോൾട്ട് ലൈൻ, മധുര ഹോട്ട് ലൈൻ, ഡൽഹി മൊറാദാബാദ് ഹോൾട്ട് ലൈൻ എന്നിവിടങ്ങളിലാണ് ഈ ഭൂചലനം സംഭവിച്ചിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഗുവാട്ട് NCRലെ ഏറ്റവും അപകടകരമായ വിഭാഗമാണ് നിലവിലിപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഭൂകമ്പം. 7 ഫോൾട്ട് ലൈനുകൾ ഉള്ളതാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഭൂകമ്പത്തിന്റെ തീവ്രത 3.8. ഇന്ന് സംഭവിച്ചിട്ടുള്ളത് 3.8 ആണ് വന്നിരിക്കുന്ന ഭൂകമ്പത്തിന്റെ അളവെന്ന് പറയുന്നത്. ദൈർഘ്യം 76.62, ആഴം 5.5 കിലോമീറ്റർ ആണ് ആഴം. സ്ഥലം 12 കിലോമീറ്റർ NNW ചാർ, അതായത് നോർത്ത് വെസ്റ്റ് ഭാഗങ്ങളിലാണ് സംഭവിച്ചിട്ടുള്ളത്. സെന്റർ ഫോർ ഹരിയാന സിയോളജി ഡിപ്പാർട്ട്മെന്റ് ആണ് ഇത്തരത്തിൽ പറയുന്നത്. ഹരിയാനയിലാണ് പ്രധാനമായും ഒരു പ്രഭവ കേന്ദ്രമെന്ന് പറയുന്നത്. 12 കിലോമീറ്റർ വേഗതയാണ്, 5 കിലോമീറ്റർ ആഴത്തിലുമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. നോർത്ത് വെസ്റ്റ് ഭാഗത്തായിട്ട്, ഹരിയാനയുടെ നോർത്ത് വെസ്റ്റ് ഭാഗത്തായിട്ടാണ് ഇത് വരുന്നത്. 76.62 ദൈർഘ്യം അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ലാൻഡിൽ 28.71%. അതുപോലെ തന്നെ തീവ്രത 3.8 ആണ്. നേരത്തെ നവംബർ 12 ഡൽഹിയിൽ NCRൽ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. നാഷണൽ സെന്റർ ഫോർ സീസ്മോളജിയാണ് ഇത് വ്യക്തമാക്കുന്നത്. നവംബർ 12 രാത്രി 7:57 നേപ്പാളിൽ ഉണ്ടായ ഭൂചലനത്തിന്റെ തീവ്രത റിക്ടർ സ്കെയിലിൽ 5.4 ആയിരുന്നു. ഭൂകമ്പത്തിന്റെ ആഴം ഭൂമിയിൽ നിന്ന് 10 കിലോമീറ്റർ താഴെയായിരുന്നുവെന്ന് NCS വ്യക്തമാക്കുന്നു. സമാന രീതികളിൽ കഴിഞ്ഞ ദിവസങ്ങളിലും ഇതുപോലെയുള്ള ഭൂചലനം ഉണ്ടാകുന്നു. അതായത് കഴിഞ്ഞ മാസം നവംബറിലും കഴിഞ്ഞ വർഷം നവംബറിലും സമാന രീതിയിലൊരു ഭൂചലനം ഉണ്ടാകുന്നു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ന്യൂ ഇയർ ദിനത്തിൽ പുലർച്ചെ രാവിലെ വീണ്ടും ഒരു സമാന രീതിയിലുള്ള സംഭവ വികാസങ്ങൾ അരങ്ങേറുകയാണ്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് ശ്രദ്ധ കൂടുതൽ ചെലുത്തേണ്ട ഒരു ഘട്ടം കൂടിയാണ്.